എന്റെ കടങ്ങൾ എന്റെ ബിസിനസ്സിൽ നിന്നുള്ള ബറക്കത്ത് തരണം, എന്റെ കച്ചവടത്തിൽ നിന്നുള്ള ബറക്കത്ത് തരണം, എന്റെ കൃഷിയിലുള്ള ബറക്കത്ത് തരണം, എന്റെ വരുമാനത്തിൽ നിന്നുള്ള ബറക്കത്ത് തരണം, ബറക്കത്ത് കൊണ്ട് എനിക്കുള്ള സന്താന സ്വഭാവം തരണം, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ മക്കളുടെ സ്വഭാവം സമ്മാണോ, എന്റെ വീട്ടില് ബറക്കത്ത് വേണോ. അങ്ങനെ പല നീയത്തുകളാണ് മനസ്സിനുള്ളത്. എല്ലാവരും മനസ്സിന്റെ അകത്ത് നല്ല നീയത്തുകൾ കരുതിയിട്ട്, നല്ല മുറാദുകൾ കരുതിയിട്ട് ഒരു 11 നാരിയത്ത് സ്വലാത്ത് എല്ലാ മുഅ്മിനീങ്ങളും കൂടെ ചൊല്ലിയേ അല്ലാ. ഈ 11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലുമ്പോ ഞങ്ങളെ മനസ്സിലുള്ള സർവ ഹൈറായ നിയത്തുകളും സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് റാഹത്താക്കി തരണമല്ല. ഞങ്ങൾക്ക് റാഹത്താക്കി തരുന്നത് പോലെ ഉസ്താദ് മജ്ലിസിൽ വെച്ച് ദുആ ചൊല്ലട്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ധാരാളം മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ. എല്ലാവരുടെ നിയത്തുകളും ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഹസുലാക്കി കൊടുക്കണേ. اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الامام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجهه الكريم.
കരീം وعلى آله وصحبه في كل لمحة ونفس بعدد كل ما لوم لك اللهم صل صلاة كاملة وسلم سلام التامام على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتق الله به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك രണ്ട് കൈയിനോടെ കണ്ണും മുഖവും ശരീരഭാഗങ്ങളിൽ എല്ലാവരും തടവിക്കൊടുക്കുക പടച്ചവനെ ഈ പവിത്രമായ മജ്ലിസിലിരുന്ന് 11 നാരിയത്തു സ്വലാത്തിനെ ചൊല്ലിയത് ഞങ്ങളെ കരളിന്ന കഷ്ണമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ ആ മുത്തു നബിയെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ് സ്വലാത്തുകളിൽ ഞങ്ങളെ ശരീരത്തിന് ഞങ്ങൾ തടവി പടച്ചവനെ പെട്ടെന്ന് ഞങ്ങളെ മരിപ്പിക്കല്ലേ റബ്ബേ അപകടത്തിൽ പെടുത്തല്ലേ അല്ലാഹ് ഒരാളെ കണിമലയിലും ഞങ്ങളെ വീത്തല്ലേ റഹ്മാനേ എല്ലാ ഷർറുകളും തട്ടി മാറ്റണേ അല്ലാഹ് എല്ലാ ഷർറുകളും നാരിയത്ത സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് തട്ടി മാറ്റണേ അല്ലാഹ് ഈ 11 നാരിയത്ത സ്വലാത്ത് ചൊല്ലിയപ്പോ ഈ മുഅ്മിനീങ്ങളെ ഹൃദയാദരത്തിന്റെ അകത്തുള്ള മുറാദ് എന്താണെന്ന് അറിയാലോ നിനക്ക് ഒരാളെയും മാറ്റി നിർത്താതെ എല്ലാവരുടെ നിയത്തങ്ങളും നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാഹ് آمين من رحمتك يا ارحم الراحمين അതുപകേടുകളും പോരായ്മകളും പാപികളായ ഞങ്ങളോട് നീ മാപ്പാക്കണേ റഹ്മാനേ ഇശാമഗ്രിബിന്റെ കളിയിലോദിയ സൂറത്തു യാസീൻ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ വാഖിയ കുതുബുൽ അഖ്താബ് തങ്ങളെ തമസുൽ വയത്ത് കുതുബുൽ ആലവ തങ്ങളെ തമസുൽ വയത്ത് പടച്ചവനെ 101 ഇസ്തിഗ്ഫാർ 101 തഹ്ലീന സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത് ഹദാദറാത്തീബ്
ബലാജ്ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ. സയ്യിദ് കുടുംബങ്ങൾ, ഉസ്താദ്മാരെ, പണ്ഡിത കുടുംബങ്ങൾ, ഹജ്ജ് ചെയ്ത ഹജ്ജുമ്മമാർ, ഹാജിമാരെ, ഉംറ ചെയ്തവരെ, പ്രായമൊരുപാടായ വലിയുമ്മമാരെ, വലിയുപ്പമാരെ, സഹോദര സഹോദരിമാരെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികൾ, കുഞ്ഞു പൂമാറ്റ മക്കളെ, ഇന്ത്യ രാജ്യത്തിനകത്തും പുറത്ത് മിരള ഓൺലൈനിലൂടെ തങ്ങളക്കോടെ പവിത്രമായ മജ്‌ലിസിൽ പങ്കെടുത്തമീ പറഞ്ഞ പ്രിയപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഖൈറ് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം ചൊരിയണേ അല്ലാ, സമാധാനം തരണേ അല്ലാ. ഇന്നവരെ ചെയ്തു പോയ വൻ പാപങ്ങളെ ഈ നിമിഷം നീ പൊറുക്കിറപ്പേ. ചെറുപാപങ്ങളെ രാവും പകലിലും ചെയ്ത തെറ്റുമുറ്റങ്ങളെ നീ ഞങ്ങളോട് മാപ്പാക്കണേ റഹ്മാൻ. ചെയ്തു പോയ തെറ്റുമുറ്റങ്ങളെ കാരണം ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ വഷളാക്കല്ലേ അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ഇനി തെറ്റിലേക്ക് ഞങ്ങളെ മടക്കല്ലേ റബ്ബേ. ഞങ്ങളെ കൽബിലേക്ക് ഇമാനിന്റെ പ്രകാശം തരണമല്ലാ. മരണം വരെ നിസ്കരിക്കുന്നവനാക്ക് റബ്ബേ, നോമ്പെടുക്കുന്നവനാക്ക് റബ്ബേ, ഹജ്ജുംറക്ക് തൗഫീഖ് തരണമല്ലാ, ഖുർആൻ പാരായണം ചെയ്യുന്നവനാക്ക് റബ്ബേ, ദിക്ര സ്വലാത്ത് ചൊല്ലുന്നവനാക്ക് അല്ലാ, പാവങ്ങളെ സഹായിക്കുന്നവനാക്കണം അല്ലാ. പിശാചിന്റെ കണിവലയിൽ നിന്നും നീ പെടുത്തല്ലേ റഹ്മാൻ. മരണം വരെ പിശാചിന്റെ കണിവലയിൽ പെടുത്തല്ല അല്ലാ, ഞങ്ങളാക്കിമത്ത് നന്നാക്കണേ റഹ്മാനെ, ഞങ്ങൾക്ക് നല്ല ഒരു മരണം നൽകണേ റഹ്മാനെ. ഉറച്ച കെലിമ ഉറക്ക ചൊല്ലി ഇമാനോടെ മരണം ഖൈറാകുമ്പോ ഞങ്ങളെ മരിപ്പിക്കണേ റബ്ബേ. മരിച്ചു കഴിഞ്ഞാ ഞങ്ങളെ മയ്യത്ത് കബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ഈ മജ്‌ലിസിൽ നിന്ന് ചൊല്ലിയ നന്മകളെല്ലാം, ജീവിതത്തിൽ ചെയ്ത നന്മകളെല്ലാം ഞങ്ങൾ കബറിലേക്ക് ഒരു കൂട്ടുകാരനാക്കണേ റഹ്മാനെ. നന്മയുടെ തുലാസിന് കനം തൂക്കി തരണമല്ലാ, സുറാത്ത് ബാലം വിട്ടുകിടത്തണേ അല്ലാ, കബറ് വിശാലമാക്കണേ അല്ലാ, അർശിന്റെ തണൽ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ, നരകം ഞങ്ങൾക്ക് ഹറാമാക്കണേ റബ്ബേ. ഒരിക്കലും ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ, മനസ്സിലുള്ള ടെൻഷനുകൾ മാറ്റി റബ്ബേ, പേടിയും ബേജാറും സങ്കടങ്ങളും മാറ്റി തരണേ അല്ലാ, മനസ്സിന് നല്ല ഈമാന് കൊണ്ടുള്ള ധൈര്യം തരണേ അല്ലാ, എന്തിനെയും നേരിടാനുള്ള മനക്കട്ടി ഞങ്ങൾക്ക് ഈമാനിന്റെ പവർ കൊണ്ട് നൽകണേ റഹ്മാനെ. തളരാത്ത മനസ്സ് തരണേ, പതറാത്ത മനസ്സ് തരണേ, ഞങ്ങളെ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്ന കാര്യങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ റഹ്മാൻ. ഞങ്ങളെ തീരുമാനങ്ങളെല്ലാം വിജയിക്കുന്ന തീരുമാനങ്ങളാക്ക് റബ്ബേ, അത് വിജയിപ്പിക്കാതിന്റെ സഹായം തരണേ അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ റബ്ബേ. ഞങ്ങളെ കൽബ് നന്നാക്കണേ അല്ലാ, കിബ്ര തരല്ല, ഹസദ് തരല്ല, ലിയാഖ തരല്ലേ, മരണം വരെ മറ്റൊരാളെ ചീത്ത പറയുന്ന നാവ് തരല്ലേ, മരണം വരെ മറ്റൊരാളെ കുറവ് പറയുന്ന നാവ് തരല്ലേ, ഒരാളോട് ഞങ്ങളെ മനസ്സിലെ പിണക്കം തരല്ല, ഞങ്ങളെ ചീത്ത പറഞ്ഞവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ല, അവരെയും ഞങ്ങളെയും നീ നന്നാക്കി തരണേ റഹ്മാൻ. ഞങ്ങളെ കടങ്ങളെല്ലാം നീ മീട്ടണേ അല്ല, വീട്ടുവാനുള്ള വഴികളെ ഞങ്ങളെ മുന്നിൽ നീ തുറന്നു തരണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ രോഗങ്ങളെ ശിഫയാക്ക അല്ലാ, ക്യാൻസർ വന്നവരുണ്ട് ശിഫ നൽകണേ റഹ്മാൻ, ട്യൂമർ വന്നവരുണ്ട് ശിഫ നൽകണേ അല്ലാ, കിഡ്നിയുടെ തകരാറ് മാറ്റിത്തരണമല്ലാ, ഹാർട്ടിന്റെ വോൾസ് അടച്ചു തരണേ അല്ലാ, ലിവറിന്റെ പ്രോബ്ലം മാറ്റിത്തരണേ അല്ലാ, എസ്എംഎ ബാധിച്ച മക്കളുണ്ട് ശിഫ നൽകണേ അല്ലാ, മാരകമായ രോഗങ്ങൾ ബാധിച്ചവരുണ്ട് അല്ലാ, അത്ഭുത ദിക്റിന്റെ ബറക്കത്തുകളെ ഈ മുത്ത മുഅ്മിനീങ്ങളെ ഹദാദ് ജല്ലിയ സ്വലാത്ത് ജല്ലിയ യാസീൻ ഓതിയ നാവ് കൊണ്ട് ആമീൻ പറയുമ്പോ ശിഫ കൊടുക്കണേ അല്ലാ, ക്രിയേറ്റ് നോർമലാക്കണേ റഹ്മാനെ, ഡയാലിസ് നിർത്തി വെച്ച് ശിഫ നൽകി ആരോഗ്യം തിരിച്ചു തരണേ അല്ലാ, കിഡ്നി മാറ്റി വെച്ചവരുണ്ട് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ, ഞങ്ങളെ വല്യുമ്മമാരെ രോഗം മാറ്റി റബ്ബേ, ഞങ്ങളെ വന്യുപ്പമാരെ രോഗം മാറ്റി റബ്ബേ, ഞങ്ങളെ ഉസ്താദ്മാരെ രോഗം മാറ്റി റബ്ബേ, ഞങ്ങളെ ഉമ്മ
അമ്മമാപ്പമാര സഹോദര സഹോദരിമാരുടെ രോഗം മാറ്റണേ അല്ലാ, ഞങ്ങളെ ഭാര്യമാരെ രോഗം മാറ്റി അല്ലാ, ഭർത്താവിന്റെ രോഗം മാറ്റണേ അല്ലാ, മക്കളുടെ മരുമക്കളുടെ പേരമക്കളുടെ രോഗം മാറ്റണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് കാണുന്ന അമ്മമാരുടെ രോഗം മാറ്റണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് കേൾക്കുന്ന അച്ഛന്മാരുടെ രോഗം മാറ്റണേ അല്ലാ, അറിവിന്നിലാവ് കേൾക്കുന്ന മുസ്ലിം വീടുകളിൽ ചെന്ന് വെള്ളം വെക്കുന്ന അമ്മമാരുണ്ട്, ആ വെള്ളം അവരെ രോഗങ്ങൾക്ക് നീ ശിഫയാക്കണേ. ഹോസ്പിറ്റലിൽ കിടന്ന മജ്ലിസ് കേൾക്കുന്ന മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുണ്ട്, ഓരോ രോഗങ്ങൾക്ക് ഈ മജ്ലിസിലെ വെള്ളം ഒരു മരുന്നാക്കണേ, മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, രോഗം എന്താണെന്നറിയാ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. യാസീൻ സൂറത്തിലെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ നോർമലാക്കണേ റഹ്മാനെ. തലവേദന മാറ്റണേ അല്ലാ, വയറിന്റെ വേദന മാറ്റണം അല്ലാ, തലകറക്കം മാറ്റിത്തരണം അല്ലാ, തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോകുന്നത് സുഖപ്പെടുത്തണേ റഹ്മാനെ. കണ്ണിനെ കാഴ്ച തരണേ, കാതിനെ കേൾവി ശക്തി തരണേ, വായ്പൊണ്ണ വയറ്റിലെ പൊണ്ണ് സുഖപ്പെടുത്തണേ അല്ലാ, പല്ല് വേദന സുഖപ്പെടുത്തണേ അല്ലാ, പിരിണി വേദന, കഴുത്ത് വേദന, നെഞ്ചു വേദന, വയറുവേദന, അടിവയറ്റിലെ വേദന, കൈകാല മുട്ട് ഷോൾഡർ വേദന, മൂലവേദന, ഞങ്ങളെ ശരീരത്തിലെ വേദനകളെല്ലാം, ഞങ്ങളെ ശരീരത്തിലെ കടച്ചിലുകളെല്ലാം, ഞങ്ങളെ ശരീരത്തിലെ ഉളുക്കുകളെല്ലാം കൊളസ്ട്രോള് തൈറോയ്ഡ് എല്ലാം നീ നോർമലാക്കണേ റഹ്മാനെ, എല്ലാം നീ നോർമലാക്കണേ റഹ്മാനെ. ഞങ്ങളെ ശരീരത്തിൽ എവിടെയെല്ലാം അസുഖങ്ങളുണ്ടോ പടച്ചവനെ പടച്ചവനെ പടച്ചവനെ, കമിലായ ശിവതരണേ അല്ലാ. ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ചൂപിട്ട് കിടക്കുന്നവരുണ്ട്, മലമൂത്ര വിസർജനത്തിന് ചൂപിട്ട് കിടക്കുന്നവരുണ്ട്, കൈകാലുകൾക്ക് ചലനമില്ലാതെ കമ്മിയിട്ട് തളർന്ന് കിടക്കുന്നവരുണ്ട്. അല്ലാ നീ കമിലായ ശിവ കൊടുക്കണേ അല്ലാ. ഇന്നലെ ഞങ്ങളെ മുന്നിലേക്ക് അല്ലാഹുവേ ഒരു ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കൊണ്ട് വന്നിരുന്നു, പ്രസവിച്ചു 90 കഴിഞ്ഞ പൊന്നുമോനാണ്. അല്ലാഹുവേ മൂത്രം പുറത്തു പോവാത്ത കാരണം കൊണ്ട് അല്ലാ വയറിന്റെ അടിവയറ്റിൽ ഒരു ഹോൾസ് വെച്ച് പൈപ്പ് ഇട്ടിരിക്കുകയാണ്. പടച്ച റബ്ബേ പടച്ചവനെ, ആ 90 കഴിഞ്ഞ പൂമാറ്റ കുഞ്ഞിനെ ഞങ്ങളോദിയ യാസീന്റെ ബർക്കത്ത് കൊണ്ട് ആ രോഗം നീ നോർമലാക്കണേ അല്ലാ. കുത്തുബുല്ലാലം മടങ്ങൂറ് ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ആ സഖാഫി ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അങ്ങനെ എത്രയെത്ര രോഗികളാണ് ഓരോ ദിവസം നിങ്ങളോട് ആർക്കാ പറയുന്നത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ആംബുലൻസിലെ വാഹനങ്ങളിൽ സ്ഥലമില്ലാത്ത രോഗികൾ വന്ന് കരയുകയാണ്. അത് ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് പോവുകയാണ്. പടച്ചവനെ എല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു അല്ലാ, ഏറ്റെടുക്കണേ അല്ലാ. ആരെയും നീ കൈവടിയല്ലേ റഹ്മാനെ, എല്ലാവർക്കും മജ്ലിസിന്റെ വല്ലത്തിനോട് ശിവ കൊടുക്കണേ റബ്ബേ. കല്യാണ പ്രായമായവരുടെ കല്യാണം നീ റെഡിയാക്കി കൊടുക്കണേ അല്ലാ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ, നീ മക്കളെ നൽകണേ റഹ്മാനെ, സ്വാലിഹായ മക്കളെ നൽകണേ റഹ്മാനെ, ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ, ലേബർ റൂമിലുള്ള സഹോദരിമാർക്ക് സുഖപ്രസവം കൊടുക്കറപ്പേ. ഗർഭിണികൾക്ക് ടെസ്റ്റ് ചെയ്തപ്പോ പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാ, സഹോദരിമാരെ കാക്കറപ്പേ. ഒരു പ്രശ്നവുമില്ലാതെ സമയമാകുമ്പോ സുഖപ്രസവത്തിലൂടെ ആരോഗ്യമുള്ള മക്കളെ നൽകണേ റഹ്മാനെ. പ്രസവിച്ച ഉമ്മ ഐസിയിലാണ്, കുട്ടി ഐസിയിലാണ്, രക്ഷപ്പെടും
കണ്ടെത്തണേ അല്ലാ. പടച്ചവനെ തണയുറക്കാത്ത മക്കളല്ലേ, പ്രസവിച്ചിട്ട് കരയാത്ത മക്കളല്ലേ, കണ്ണിനെ കാഴ്ചയില്ലാത്ത മക്കളല്ലേ, സംസാരിക്കേണ്ട പ്രായമായിട്ട് സംസാരിക്കാതെ, മുട്ടുകുത്തേണ്ട പ്രായമായിട്ട് മുട്ടുകുത്താതെ, നടക്കേണ്ട പ്രായമായിട്ട് നടക്കാത്ത ഞങ്ങളെ പൂമാറ്റങ്ങൾ, പടച്ചവനെ ഞങ്ങളെ മക്കൾ അസുഖനെ മാറ്റിറപ്പേ. വികലാംഗകർക്ക് ശിഫ നൽകണേ അല്ലാ. അംഗവൈകല്യങ്ങളെ സുഖപ്പെടുത്തണേ അല്ലാ. പഠന വൈകല്യം മാറ്റിക്കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പൂമാറ്റ മക്കളെ നല്ല മിടുക്കരാക്കണേ, നല്ല മിടുക്കുകളാക്കണേ, അച്ചടക്കമുള്ള മക്കളാക്കണേ. ഒരിക്കലും വഴിപിയപ്പിച്ചു പോവല്ലേ റബ്ബേ. ഓർമ്മശക്തി കൊടുക്കണേ, ബുദ്ധിശക്തി കൊടുക്കണേ, വാശിയും കുറുമ്പും ദേശമൊക്കെ മാറ്റിയിട്ട് നല്ല മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നല്ല മക്കളാക്കു റബ്ബേ. എക്സാമാണ് വരാൻ പോകുന്നത്, പേടി മാറ്റി കൊടുക്ക റബ്ബേ. ഓർമ്മശക്തി നൽക റബ്ബേ. പഠനത്തോട് താല്പര്യം നൽകണേ റഹ്മാനെ. ഒരിക്കലും ഞങ്ങളെ മക്കളെ ലഹരിക്കടിമകളാക്കല്ലേ. ലഹരിക്കടിമപ്പെട്ടു പോയവരെ മനസ്സിനെ രക്ഷപ്പെടുത്തണേ അല്ലോ. പ്രേമത്തിൽ കുടുങ്ങിയ മക്കളുണ്ട്, എത്ര ഉമ്മമാരാണ് കരഞ്ഞു പറയാറുള്ളത്, എത്ര അമ്മമാരാണ് കരഞ്ഞു പറയാറുള്ളത്. പടച്ചവനെ പടച്ചവനെ, ഞങ്ങളെ മക്കളെ മനസ്സുള്ള നന്നാക്കറപ്പേ. ഞങ്ങളെ മക്കളെ മനസ്സുള്ള നന്നാക്കറപ്പേ. ഉമ്മ പറയുന്നതനുസരിക്കുന്ന, അമ്മ പറയുന്നതനുസരിക്കുന്ന നല്ല മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നല്ല വീട് തരണേ അല്ലാ. തുടങ്ങി വെച്ച വീട് പണി പൂർത്തിയാക്കണേ അല്ലാ. അതിന് പറ്റിയ സ്ഥലം നൽകണേ അല്ലാ. വീട്ടിലേക്ക് വഴി തരണേ അല്ലാ. ഞങ്ങളെ കിണറ്റിലെ വെള്ളം തരണേ അല്ലാ. ഞങ്ങളെ കുയൽ കിണറിൽ വെള്ളം തരണേ അല്ലാ. ജോലി ഇല്ലാത്തവരെ നാട്ടിലും ഗൾഫിലും നല്ല ജോലി നൽകണേ റഹ്മാനെ. ബിസിനസ്സിലെല്ലാം ഉയർത്തണേ റബ്ബേ. കച്ചവടങ്ങളെല്ലാം ബറക്കത്തിലാക്കണേ അല്ലാ. കൃഷികളിൽ ബറക്കത്ത് നൽകണം അല്ലാ. വാഹനങ്ങളിൽ ഏർപ്പാടുകളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രിയപ്പെട്ട കന്നഡ ഷോപ്പ് ഈ നാടിനെ വലിയ ഐശ്വര്യമാക്കണേ റഹ്മാനെ. ഈ നാട്ടുകാർക്ക് ഇത് വലിയ ഐശ്വര്യമാക്കണേ അല്ലാ. നല്ല റഹ്മത്ത് നൽകണേ അല്ലാ. നല്ല ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ ഈ സംരംഭത്തിനെ വിജയിപ്പിക്കണേ റഹ്മാനെ. എല്ലാ തട്ടുമുട്ടലുകളും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഈ നാടിനെ ബറക്കത്തുള്ള നാടാക്ക റബ്ബേ. ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കും സമാധാനം നൽക റബ്ബേ. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ വീട്ടിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ ഷോപ്പിൽ വന്നപ്പോ ഈ ഷോപ്പിന്റെ തൊട്ട ബാക്കിലുള്ള വീട്ടിലെ അൽഫാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോന് നടക്കാൻ കഴിയൂല. ആ പ്രിയപ്പെട്ട പൊന്നുമോന് സുഖമില്ലാത്തൊരു മോനുണ്ടായിരുന്നു. ഉസ്താദേ, അറിയുന്നില്ല എപ്പോഴും കാണുന്ന മോനാണ്. ഉസ്താദ് ഒന്ന് വന്ന പൊന്നുമോനെ ഒന്ന് കാണണം. പടച്ചവനെ, അൽഫാസ് എന്ന പൊന്നുമോനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണാൻ പോയിരുന്നു. മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നപ്പോ അല്ലാ കണ്ടപ്പാ പൊന്നുമോനെ സന്തോഷം എത്രയാണ്. ആ പൊന്നുമോൻ എനിക്കുള്ള സോഫയിലിരുന്ന് മനസ്സുകളുടെ സന്തോഷത്തോടെ തുള്ളിച്ചാടുകയാണ്. അങ്ങനെ സലാം പറഞ്ഞ് പൊന്നുമോനെ സലാം കൊടുത്ത് കൈ കൊടുത്തി പിരിഞ്ഞു പോന്നതാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അൽഫാസ് മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞത്. പടച്ചവനെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തി പോയി. പോയപ്പോ ഫോട്ടോ ഒക്കെ എടുത്തു പോയതാണ്. ഞങ്ങൾ അൽഫാസ് മോനെ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കാണണമെന്ന് ആഗ്രഹിക്കുമായിരുന്നു. പടച്ചവനെ, ആ പൊന്നുമോന്റെ കവർ സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ അല്ലാ. വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ അൽഫാസ് മോനെ സ്വർഗം കൊടുക്കണേ അല്ലാ.
ഉമ്മ ഖബറിലാണ് റബ്ബേ, ഉമ്മാക്ക് സ്വർഗം നൽകണേ റഹ്മാനേ. അല്ലാഹ് ഞങ്ങളെ ശൈഖുന ചെറിയ പിസ്താദണക്കം, ഈ അടുത്ത് ഞങ്ങളോട് വിട പറഞ്ഞു പോയ സദാത്യങ്ങൾ സ്ഥാനമാണ് പാവപ്പെട്ടവന്റെ പുന്നാര ഉമ്മയണക്കം. ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങൾ ജനിക്കുന്ന നിന്നെ മുമ്മേ മരണപ്പെട്ടു പോയ ഞങ്ങളെ വലിയുമ്മമാര് വലിയുപ്പമാര്, ഭാര്യ ഖബറിലാണ് റബ്ബേ, ഭർത്താവ് ഖബറിലാ റബ്ബേ, മക്കള് മരുമക്കളെ പേരമക്കളെ പലരും മരിച്ചു പോയി അല്ലാ, കൂടെ ജോലി ചെയ്തവരെ കൂടെ പഠിച്ചവരെ പലരും മരിച്ചു പോയി റബ്ബേ. അല്ലാഹുവേ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പുറപ്പെട്ട ഞങ്ങളെ പ്രവാസികൾ പലരും വിദേശ രാജ്യങ്ങളിൽ മരണപ്പെട്ട് അവിടെ തന്നെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുകയാ. അവരെ കബറൊന്ന് കാണാനോ സിയാറത്ത് ചെയ്യാനോ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലാ കൊറോണ കാലത്ത് മരിച്ചു പോയ പ്രിയപ്പെട്ടവർ എത്രയാ, ഒന്ന് ശരിക്ക് മയ്യത്തിന്റെ കൂടെ പോവാ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഈ മജ്ലിസിലെ പ്രതിഫലം അവരുടെ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ, എല്ലാവർക്കും സ്വർഗം കൊടുക്കണം അല്ലാഹ്. അറിവിന്ദിലാവിന്റെ വല്യുമ്മമാരെ കബർ സ്വർഗമാക്കണേ അല്ലാഹ്, അറിവിന്ദിലാവിന്റെ വല്യുമ്മമാരെ കബർ സ്വർഗമാക്കണേ അല്ലാഹ്, അറിവിന്ദിലാവിന്റെ സഹോദര സഹോദരിമാരുടെ കബർ സ്വർഗമാക്കണേ അല്ലാഹ്, അറിവിന്ദിലാവിന്റെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരുകൾ കുഞ്ഞു പൂമാറ്റ മക്കളെ ഞങ്ങൾ അൽഫാസ് അടക്കം ഞങ്ങൾ പ്രിയപ്പെട്ട മക്കളെ പടച്ചോരേ സ്വർഗം കൊടുക്കണേ അല്ലാതെ, ഞാൻ മരിച്ചാൽ എനിക്ക് ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഞങ്ങളോട് ദുആവസിയത്ത് ചെയ്തു പോകുന്ന ഉമ്മമാരുണ്ട്. ഓരോ ദിവസവും മക്കൾ വന്നിട്ട് ഉസ്താദേ എന്റെ ഉമ്മ മരിച്ചുപോയി, എന്റെ ബാപ്പ മരിച്ചുപോയി, മരിച്ചാൽ ഉസ്താദിനോട് പറയണമെന്ന് ഉമ്മ വസിയത്ത് ചെയ്യാറുണ്ട്. ഇന്നലെ എത്ര ആളുകളാണ് ഓഫീസിൽ വന്നത്, ഓരോ ദിവസവും മരണ വാർത്ത പറയാൻ വേണ്ടി മാത്രം എത്ര പ്രിയപ്പെട്ടവരാണ് വരുന്നത്. പടച്ചോരേ മജ്ലിസിന്റെ പ്രതിഫലം അവരൊക്കെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ, ഞങ്ങള് മരിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങളെ തരണേ അല്ലാ. ജയിലിൽ കഴിയുന്ന പാവപ്പെട്ടവരുണ്ട്, നാട്ടിലും ഗൾഫിലും മോചനം നൽകണേ റഹ്മാനേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന പ്രവാസികളുണ്ട് നാട്ടുകാരുണ്ട്, നീ നല്ല ജോലി കൊടുക്കണേ റഹ്മാനേ. റബ്ബേ ഞങ്ങളെ മജ്ലിസിൽ കമന്റിലൂടെ ദുആർക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നവരുണ്ട്, എവിടെ ചെല്ലുമ്പോഴും അവിടെ നിന്നൊക്കെ കാണുമ്പോ ദുആർക്കണട്ടോ എന്ന് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. പടച്ച റബ്ബേ ഞങ്ങളെ എത്തി മക്കളുടെ വീട്ടിലേക്ക് സഹായിച്ചവരെ, പെരുവെള്ളത്തിലേക്ക് സഹായിച്ചവരെ, ചെയറിലേക്ക് ആംബുലൻസിലേക്ക് സഹായിച്ചവരെ, എല്ലാവർക്കും നീ ഖൈർ കൊടുക്കണേ റഹ്മാനെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത്ത അയ്നി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ വഫിൽ ആഖിറത്തി ഹസനതവ വഖിനാ ആദാബന്നാർ. റബ്ബേ ഇവിടെ സലാം കാന കന്നഡ ഷോപ്പിലെ ഇവ നടക്കുമ്പോ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട് ദുആ കൊണ്ട് ഏൽപ്പിക്കാൻ, ഈ മജ്ലിസിൽ പങ്കെടുക്കാൻ. അബ്ബേ സലാം കാക്ക കുടുംബത്തിനും നീ ബർക്കത്ത് നൽകണേ റഹ്മാനേ, ഞങ്ങളെ പ്രിയപ്പെട്ട കുഞ്ഞുമാൻ അല്ലാഹുവേ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനേ, ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ. ഓഫീസ് തുടങ്ങിയെന്നറിഞ്ഞപ്പോ ഉസ്താദേ ഉസ്താദിന്റെ ഓഫീസിൽ എന്റെ ഫാന കറങ്ങണമെന്ന് പറഞ്ഞ് അല്ലാഹുവേ സുഖമില്ലാത്തിടത്തിനെന്നും ആ മജ്ലിസിനെ അത്രത്തോളം സ്നേഹിച്ച് ഇവിടെ നിന്ന് ഞങ്ങളെ നാട്ടിലേക്ക് ഫാന് കൊടുത്തയച്ച അത്രയും ഈ മജ്ലിസിനെ വല്ലാതെ സ്നേഹിച്ച പ്രിയപ്പെട്ടയൊക്കെയാണ്. കുഞ്ഞുമാർക്കാക്ക് ആഫിയത്തോടെ ആരോഗ്യം ദീർഘായുസ് നൽകണേ അല്ലാ. ക്ഷീണങ്ങളോ രോഗങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ടെൻഷനുകളും എല്ലാം 100% മാറ്റിക്കൊടുക്കണേ അല്ലാ. കുടുംബത്തിലെ സന്തോഷം കൊടുക്കണേ അല്ലാ. അങ്ങനെ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട് ഇവിടെ നിന്ന് ദുആർക്കാൻ ഏൽപ്പിച്ചവര്. ഇവിടെ അടുത്താണ് കലൂരി, ആദ്യമായിട്ട് ഈ പാവപ്പെട്ടവനെ ഉംറക്ക് കൊണ്ടുപോയവനാണ് കലൂരിക്കാരൻ. പടച്ചവനെ ആ നാട്ടുകാർക്ക് നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അങ്ങനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസീത് ചെയ്ത് ആരൊക്കെ ഉണ്ടോ എല്ലാവരിലും ഖൈർ കൊടുക്കണേ അല്ലാ. ആതിനാ
الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم واتم علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم شيخنا يا قطب الأقطابية محي الدين يا سيدي يا وحد أبدا القادر جيلاني الله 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 أرحم أبدا القادر جيلاني يا سلطان سالكينا يا سيد العارفين يا سيد يا مخدوم عبد القادر جيلاني يا برهان العاشقين يا غوث المسلمين يا سيد يا مخدوم عبد القادر جيلاني الله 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 أرحم عبد القادر جيلاني الله പവിത്രമായ മജ്‌ലിസിൽ ബഗ്ദാദിന്റെ മണ്ണിൽ അമ്പിറങ്ങുള്ള മഹാനായ ഖുത്ബുൽ അഖ്താബ് ഷെയ്ഖ് മുഹ്യുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അവിടത്തെ തവസ്സുൽ ബൈത്ത് ഞങ്ങൾ ചൊല്ലുന്നു അല്ലാഹ് ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം ഈ തവസ്സുൽ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ പൊറുക്കണേ അല്ലാഹ് ഞങ്ങളുടെ മനസ്സൊന്ന് നന്നാക്കണേ റഹ്മാനെ ഈമാനിന്റെ പ്രകാശം ഞങ്ങളുടെ
മനസ്സിന് തരണം അല്ലാ. ആരോടും ദേഷ്യമില്ലാത്ത പിണക്കമില്ലാത്ത മനസ്സ് തരണേ അല്ലാ. ഈ തമസുൽ മൈത്തുല്ല ബറക്കത്തുള്ള ഞങ്ങൾ ആക്കിമത്തനമമാക്കണേ റഹ്മാനേ. ഞങ്ങൾ മരിക്കുമ്പോ ഈമാനോടെ നീ മരിപ്പിക്കണേ അല്ലാ. പടച്ചവനെ മരണം വരെ ഞങ്ങൾക്ക് ആരോഗ്യം തരണേ അല്ലാ. ആത്മീയത്വ തരണേ അല്ലാ. ദീർഘായുസ് തരണേ അല്ലാ. ഞങ്ങളെ ആരോഗ്യം മരണം വരെ നിലനിർത്തണേ അല്ലാ. ക്യാൻസർ എന്ന രോഗം 100% മാറ്റിത്തരണേ അല്ലാ. RCCയിലും MBRയിലും മെഡിക്കൽ കോളേജുകളിലും ക്യാൻസറിന് ട്രീറ്റ്മെന്റ് ചെയ്ത് അഡ്മിറ്റായി കിടക്കുന്ന രോഗികളുണ്ട്. ആരോഗ്യത്തിന്റെ ശരീരത്തിന് പല ഭാഗങ്ങളിൽ ക്യാൻസർ ഉള്ള രോഗം വന്ന് വേദന സഹിക്കാൻ കഴിയാതെ പിടയുള്ള ഉമ്മമാര് അമ്മമാരുണ്ട് അല്ലാ. ഉപ്പമാര് അച്ഛന്മാരുണ്ട് അല്ലാ. പറച്ചവനെ ഞങ്ങളെ വയസ്സിനുള്ളിൽ നിന്നോട് ചോദിക്കുകയാ, ക്യാൻസറെ മാറ്റണേ അല്ലാ. ട്യൂമറ് മാറ്റണേ അല്ലാ. ലിവറിന്റെ പ്രോബ്ലം മാറ്റണേ അല്ലാ. കിഡ്നിയുടെ പ്രോബ്ലം മാറ്റണേ അല്ലാ. മജ്ജയുടെ പ്രോബ്ലം മാറ്റണേ അല്ലാ. ക്രിയേറ്റിംഗ് നോർമലാക്കണേ റഹ്മാനെ. ഡയാലിസിസ് ചെയ്യുന്നത് നിർത്തിവെച്ച് സുഖപ്പെടുത്തി ആരോഗ്യം തിരിച്ചു തരണേ റഹ്മാനെ. പടച്ചവനെ ഈ തവസ്സുനിമയത്തിലുള്ള ബറക്കത്തുകളുടെ രോഗമെന്താണെന്ന് അറിയാമേ ഡോക്ടർമാരെ പറഞ്ഞവനുണ്ട്. MRI സ്കാനിംഗ് എടുക്കാൻ വേണ്ടി പറഞ്ഞവനുണ്ട്. ടെസ്റ്റിന് വേണ്ടി കുത്തിവെച്ചിട്ട് ടെസ്റ്റിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ഉമ്മമാരാണ് അമ്മമാരാ ഉപ്പമാരാണ് പറച്ചവരെ. ഈ തവസ്സുൽ ബൈത്തുള്ള ബറക്കത്തുകളെ അവരുടെ രോഗത്തിന്റെ റിസൾട്ട് വരുമ്പോ റാഹത്തായ റിസൾട്ട് ആക്കണേ അല്ലാ. മുഴമന്ന് എടുത്ത് കളയണമെന്ന് പറഞ്ഞവനുണ്ട്. ശരീരത്തിലുള്ള പല ഭാഗങ്ങളിൽ മുഴമന്ന് വേദന സഹിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ. തവസിൽ വൈത്തിലെ പരക്കത്തുമുണ്ട് അല്ലായ ശിഫ കൊടുക്കണേ റഹ്മാനേ. ീന സൈഫീന സൈദീലീ അല്ലാഹോ അല്ലാഹോ അല്ലാ അല്ലാഹോ അല്ലാഹോ അല്ലാ അല്ലാഹോ അല്ലാഹോ അർഹം
ബദനകാന ജീയാനിയ ദഹറല്ലി കാസീദീന യാ ഫഹറേ കാബീഐന യാ സീദി യാ ബഹദ അമദൽ ഖാദ ജീലാനി അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാഹു അല്ലാഹു അർഹൻ അബദൽ ഖാന ജീലാനി യാ ജാഹൽ ഖാദിമീന യാ ശാഹൽ ഖാദിമീന യാ സയ്യിദി യാ മഖദ അബദൽ ഖാന ജീലാനി യാ സക്കനൽ മുഖത ദീന യാ സൈനൽ ആബിദീന യാ സയ്യിദി യാ മഖദ അബദൽ ഖാദ ജീലാനി അല്ലാഹു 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 അർഹൻ അബദൽ ഖാന ജീലാനി അല്ലാഹു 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 അർഹൻ അബദൽ ഖാന ജീലാനി അല്ലാഹു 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 അർഹം അബദൽ ഖാന ജീലാനി യാ ദലീലൽ ഹാഇരീന യാ ജോദല്ലി സായിരീന യാ സയ്യിദി യാ മഖദ അബദൽ ഖാന ജീലാനി അല്ലാഹു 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 അർഹൻ അബദൽ ഖാന ജീലാനി യാ ഉറവത്തെ നസീകീന യാ ഖുദ്വത്തെ നസീകീന യാ സയ്യിദി യാ മഖദ അബദൽ ഖാന ജീലാനി അല്ലാഹു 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 അർഹൻ അബദൽ ഖാന ജീലാനി യാ വക്കീല റഹ്മാനി യാ ഖലീഫത്തുൽ മതീനി യാ സയ്യിദി യാ മഖദ അബദൽ ഖാന ജീലാനി യാ വക്കീല റഹ്മാനി യാ ഖലീഫത്തുൽ മതീനി യാ സയ്യിദി യാ മഖദ അബദൽ ഖാന ജീലാനി യാ വക്കീല റഹ്മാനി യാ ഖലീഫത്തുൽ മതീനി യാ സയ്യിദി യാ മഖദ അബദൽ ഖാന ജീലാനി അല്ലാഹു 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 അർഹം അബദൽ ഖാന ജീലാനി അല്ലാഹു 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 അർഹം അബദൽ ഖാന ജീലാനി.
ജീലാനീശ്വരന്റെ കൈനോനെ കണ്ണു മുഖവുമല്ല തടവുക. പടച്ചവനെ ഞങ്ങൾ ചൊല്ലിയ തമസുൽ മൈതനെ കബൂലാക്കണേ റഹ്മാനെ. ആ തമസുൽ മൈതനെ ബറക്കത്തോടെ ഞങ്ങളെ മജ്‌ലിസിൽ വെച്ച വെള്ളം അത് ബറക്കത്തുള്ള വെള്ളമാക്കണേ. അല്ലാഹ് ഹോസ്പിറ്റലിൽ കിടന്ന ഞങ്ങളെ മജ്‌ലിസുകൾ കൊന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട്. അല്ലാഹ് ഈ തമസുൽ മൈതന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ രോഗങ്ങൾക്ക് ശിഫ കൊടുക്കണേ. അല്ലാഹ് ഒരുപാട് ഒരുപാട് സഹോദര സഹോദരിമാർ ഗൾഫ് രാജ്യങ്ങളിൽ ബോധമില്ലാതെ വെന്റിലേറ്ററിൽ കഴിയുന്നവരുണ്ട് റബ്ബേ. പടച്ചവനെ ഐ സിയിൽ കഴിയുന്നവരുണ്ട്. അല്ലാ ഞങ്ങളെ നാടിന്റെ നാനാ ഭാഗങ്ങളിലും ഹോസ്പിറ്റലിലും വെന്റിലേറ്ററിലും ഐ സിയിൽ കഴിയുന്ന രോഗികളുണ്ട് റബ്ബേ. എല്ലാവർക്കും തമസിൽ മൈത്തിലെ ബറക്കത്തുമുണ്ട്. ശിഫ കൊടുക്കണേ അല്ലാ. ഉമ്മമാർക്കും അമ്മമാർക്കും ശിഫ കൊടുക്കണേ അല്ലാ. ഉപ്പമാർക്കും അച്ഛന്മാർക്കും സഹോദര സഹോദരിമാർ ചോപ്പക്കാർ ചെറുപ്പക്കാരികൾ കുഞ്ഞു പോമാറ്റ മക്കളടക്കാം ആരെല്ലാം സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിയുന്നുണ്ടോ ഈ തമസ്സുൽ മൈത്തുന്ന ബറക്കത്തോടെ ഈ വിശ്വാസികൾ ഒരുമിച്ച് ആമീൻ പറയുന്ന ബറക്കത്തോടെ അവർക്കെല്ലാ ശിഫ കൊടുക്കണേ അല്ലാ. ശിഫ കൊടുക്കണേ അല്ലാ. ഉസ്താദേ എന്റെ ഉമ്മാക്ക് ദുആ ചെയ്യണം. എന്റെ ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് അറിയുന്നില്ല, അവൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സമീറ എന്ന പ്രിയപ്പെട്ട സഹോദരി, സഹോദരിയുടെ പൊന്നുമോനും ഉമ്മയും അവിടെ വന്നിരുന്നു. അള്ളാഹുവേ വലിയ വിഷമത്തിനാണ്, ഇപ്പൊ രോഗത്തിന് കുറവുണ്ട്. പരിപൂർണമായ ശിവനെ നൽകണേ റഹ്മാനെ. ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. ദീർഘായുസ് കൊടുക്കണേ അല്ലാ. സഹോദരിയുടെ രോഗം നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. വീട്ടിന് സുഖമില്ലാതെ കിടക്കുന്നവരുണ്ട്, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ചൂപിട്ട് കിടക്കുന്നവരുണ്ട്, മൂത്രമൊഴിക്കാൻ കഴിയാതെ ചൂപിട്ട് കിടക്കുന്നവരുണ്ട്, ബോധമില്ലാതെ തളർന്ന് കിടക്കുന്നവരുണ്ട്. അല്ലാ ശരീരത്തിന്റെ പല ഭാഗങ്ങളും ചലനമില്ലാതെ തളർന്ന് കിടക്കുന്നവരുണ്ട്, അപകടം പറ്റി കൈകാലുകളുടെ ഹെൽപ്പ് പറ്റി കമ്പിയിട്ട് കിടക്കുന്നവരുണ്ട്, വീട്ടില് സുഖമില്ലാതെ റെസ്റ്റിന് കഴിയുന്നവരുണ്ട്. അല്ലാ അവർക്ക് നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. ദിവസവും മരുന്ന് കഴിക്കുന്നവരാ ഞങ്ങൾ. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ആരോഗ്യം തരണേ റബ്ബേ. ഞങ്ങളെ രോഗങ്ങളെല്ലാം നീ മാറ്റണേ റഹ്മാനെ. ഞങ്ങൾ കഴിക്കുന്ന മരുന്നിനോട് ഞങ്ങളെ ചൊല്ലിയ തമസ്സുൽ മൈത്തിന്റെ ബറക്കത്തോടെ ഞങ്ങൾ പറയുന്ന ആമീനിനോടെ ഞങ്ങൾ കുടിക്കുന്ന വെള്ളത്തിലൂടെ ഞങ്ങളെ രോഗങ്ങളെ മാറ്റിത്തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ലാ ഇലാഹ ഇല്ലല്ലാ. La ilaha illallah. La ilaha illallah. Muhammad Rasulullah. Anta tatlu baynana fil kawakib kalbadar bal ma ashrafu minhu ya sayyidi khairan nabi anta umma an aba mara aina fihi ma mithl husainika qattu ya sayyidi khairan nabi irtakabtu ala الخطا غير حسين وعدا لك أشك فيه يا سيدي خير النبي إننا نرجو إلى كأس حولك للعداش يوم نشر كتابيا سيدي
സയ്യിദി ഖൈറൻ നബി അശ്ശഫാഅത്ത് ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുസ്ഫിഖാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ മുജീബ ഹസ്ബുക്കറോസ്തിം ബിൻകയാ മടവോർവലി റബ്ബനല്ലാഹുമ്മ
ആത്തിന അന്നൽ അലീമൻ വാസറർ ഇതിയ ജീ മാലകുൽ മൗതി ബിഹക്ക് ശൈഖിന ബദവൂർ വലി സല്ലിമൻ സലാമന നീനൽ ഐനി വശൈഹി ഹല പുറപ്പത്തി റോഹൈനാബൽ അസ്ഇദൻ നാബിൽ വലി ിങ്കളെ കൊത്തുബുലം ശേഖരേ മദത് ഞങ്ങൾ കേശേഖനായ ശൈഖനായ ജവാബ് മാലഖൈനി റബ്ബി സല്ലം യോമ ഞങ്ങളെ ചൊല്ലിയ തമസ്സുൽവൈത്തിനി എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കൂട്ടത്തിൽ കല്യാണം കഴിയാത്ത സഹോദര സഹോദരിമാരുണ്ട്, എത്രയോ ഉമ്മമാരെ മക്കളെ കല്യാണം ശരിയാവാനിട്ട് സങ്കടങ്ങള് പറഞ്ഞവരുണ്ട്, എത്രയോ അമ്മമാരെ മക്കളെ കല്യാണം ശരിയാവാനിട്ട് വിഷമങ്ങള് പറഞ്ഞവരുണ്ട്. അല്ലാ ഈ തപസ്സുൽബൈത്തിനുള്ള ബറക്കത്ത് വണ്ണേ അവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകി അവരെ കല്യാണങ്ങളെ ശരിയാക്കണേ. മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദര സഹോദരിമാരുണ്ട്. അൽഹംദുലില്ലാ, ചോദിക്കുന്നത് നീ ഞങ്ങൾക്ക് നൽകുന്നല്ലേ. നീ റഹ്മാനാണ്, നീ റഹീമാണ്, നീ രാജാതി രാജനായ കാരുണ്യ കടലായ പടച്ചവനാണ്. അല്ലാ അല്ലാ
ഞങ്ങളെ കൂട്ടത്തിലെ മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് തബസ്സുൽ ബൈത്തിലുള്ള ബർക്കത്ത് വേണ്ട. ഈ ജനലക്ഷങ്ങൾ ആമീന്റെ ബർക്കത്ത് വേണ്ട. സ്വാലിഹായ മക്കളെ കൊടുക്കണേ അല്ലാതെ. കല്യാണം കഴിഞ്ഞ് കുറെ വർഷമായി, മരുന്ന് കഴിക്കുന്നല്ലേ? ഒന്ന് വിശേഷമാവാതുമാർക്കോ, ഒന്ന് മക്കളാവാതുമാർക്കോ. പടച്ചവനെ പലപ്പോഴും റിസൾട്ട് പോസിറ്റീവായി, പിന്നെ ആ മക്കളെ നഷ്ടപ്പെട്ടു പോയി. യാ അല്ലാ, ഞങ്ങളെ സഹോദരങ്ങൾക്ക് നല്ല മക്കളെ കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ സഹോദരിമാർക്ക് മക്കളെ കൊടുക്കണേ റഹ്മാനെ. ഇവിടെ വന്നപ്പോഴും ഒരു ചെറുപ്പക്കാരൻ സ്ഥാദ്വാർക്കനട്ടോ, മക്കളാവാ ദ്വാർക്കനട്ടോ എന്ന് പറഞ്ഞവരുണ്ട്. ഇന്നലെ അറിവിന്നില മിന്നെ സ്വരാത്ത് മജ്ലിസിൽ എത്ര മുത്തുമോമിനീങ്ങളാണ് അവിടെ വന്ന് മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദര സഹോദരിമാർ. മുസ്ലിമീങ്ങളല്ലേ, മുസ്ലിമീങ്ങളല്ലേ, മക്കളില്ലാത്ത ഹൈന്ദവ കുടുംബങ്ങൾ ഇന്നലെ മജ്ലിസിൽ പങ്കെടുത്തിട്ടുള്ള പടച്ചവനെ. വളരെ പ്രതീക്ഷയോടെയാണ് അവര് വന്നത്. ഒരാളെയും നീ കൈവടിയല്ലേ അല്ലാ, എന്ത് തടസ്സമാണോ? ആർക്കോ ഭർത്താവിനോ ആർക്കെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറ്റിയിട്ട് നീ മക്കളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, അറിവിന്നില്ലാമ നടക്കുമ്പോ ലേബർ റൂമിലുള്ള സഹോദരിമാരുണ്ട്. അല്ലാ നീ സുപ്രസവം നൽകണേ റഹ്മാനെ. ഗർഭിണികളായ ഞങ്ങളെ സഹോദരിമാർക്ക് അവരുടെ പ്രയാസങ്ങളെ മാറ്റിക്കൊടുക്കണം അല്ലാ. റാഹത്തുള്ള ആരോഗ്യമുള്ള സ്വാലിഹായ മക്കളെ നീ കൊടുക്കണേ അല്ലാ. അമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ.